അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വാലില്ലാത്തതും ചെവിയില്ലാത്തതും ഉള്ള ഹയ്യത്തിന് പറ്റുമോ? ലാ തുജ്സിയു മഖ്തൂഅതു ബഅലി ളർഇൻ ഔ അൽയതിൻ, അകിടിന്റെയോ പൃഷ്ഠഭാഗത്തിന്റെയോ അല്പം മുറിക്കപ്പെട്ട മൃഗം ഉള്ള ഹയ്യത്തിന് പറ്റുകയില്ല. ഔ ദനബിൻ ഔ ഉദ്നിൻ, വാലോ ചെവിയോ അല്പഭാഗം മുറിക്കപ്പെട്ടത് ഉദഹിയത്തിന് പറ്റുകയില്ല. വ ഇൻ ഖല്ല, അത് എത്ര ചെറിയ ഭാഗമാണെങ്കിലും ശരി. എന്തുകൊണ്ട് പറ്റില്ല? അല്ലെ ദഹാബി ജുസ് ഇൻ മഹ്കൂൽ, ഭോജ്യ ഭാഗം നഷ്ടപ്പെട്ടതുകൊണ്ട്. തുഹ്ഫത്തുൽ മുഹ്താജ് 9352. വലായദുറു ശഖു ഉദ്നിൻ വഖർഖുഹ, ചെവിയുടെ കീറലോ വിള്ളലോ പ്രശ്നമില്ല. ഔ സഖബുഹ, അല്ലെങ്കിൽ ചെവിക്ക് ഓട്ടയുണ്ടായത് കൊണ്ട് കുഴപ്പമില്ല. ഫിൽ അസ്വഹി, ഇല്ലം യദ്ഹബ് മിൻഹാ ശൈഉൻ, അതിൽ നിന്ന് ഒരു ഭാഗവും പോയിട്ടില്ലെങ്കിൽ ഓട്ടയോ വിള്ളലോ കീറലോ പ്രശ്നമില്ല. തുഹ്ഫത്തുൽ മുഹ്താജ് 9353. പല്ലില്ലാത്ത മൃഗത്തെ ഉദഹിയത്ത് അറുക്കാൻ പറ്റുമോ? ലാ തുജ്സിഉ ഫാഖിദത്തു ജമീഇൽ അസ്നാനി, മുഴുവൻ പല്ലും കൊഴിഞ്ഞു പോയ മൃഗത്തെ ഉദഹിയത്ത് അറുക്കാൻ പറ്റില്ല. ബിഖിലാഫി ഫഖദി മുഅളമിഹ, ഭൂരിഭാഗം പല്ലും പോയതുകൊണ്ട് കുഴപ്പമില്ല. ഫഇന്നഹു ലാ യദുറു ഇല്ലം യുഅസിർ ഫിൽ ഇഹ്തിലാഫി, പുല്ല് തിന്നുന്നതിൽ തടസ്സമില്ലെങ്കിൽ ഭൂരിഭാഗം പല്ല് പോയതുകൊണ്ടും കുഴപ്പമില്ല, മുഴുവൻ പല്ലുകളും നഷ്ടപ്പെടാതിരുന്നാൽ മതി. തുഹ്ഫത്തുൽ മുഹ്താജ് 9353.